Hi guys, in the number discussing about the topic on microscopy, types of microscopes and its uses. So let's see what is microscopy. Microscopy use ചെയ്തിട്ട് ചെറിയ objects നെ investigate ചെയ്യുന്നതിനെയാണ് microscopy എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് microscope? നമുക്ക് naked eyes കൊണ്ട് കാണാൻ പറ്റാത്ത objects നെ നമ്മൾ visualize ചെയ്യാൻ യൂസ് ചെയ്യുന്ന instrument ആണ് microscope. മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന ടേം ഫസ്റ്റ് കോയിൻ ചെയ്തത് ഫാബർ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ഇൻ 1623. ഈ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന ഈ ടേം ഡിറൈവ് ചെയ്തത് രണ്ട് ഗ്രീക്ക് വേർഡ്സിൽ നിന്നാണ്. ഫസ്റ്റ് ഈസ് മൈക്രോൺ വിച്ച് മീൻസ് സ്മോൾ, ആൻഡ് ദെൻ സ്കോപ്പിയോസ് വിച്ച് മീൻസ് ടു ലുക്ക്. ഇനി മൈക്രോസ്കോപ്പി നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻ്റ് ടേംസ് ആണ് മാഗ്നിഫിക്കേഷൻ ആൻഡ് റെസൊല്യൂഷൻ. മാഗ്നിഫിക്കേഷൻ ഓഫ് എ മൈക്രോസ്കോപ്പ് എന്താന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒബ്ജക്റ്റീവിൻ്റെ മാഗ്നിഫിക്കേഷൻ പവർ ഇൻറ്റു മാഗ്നിഫിക്കേഷൻ പവർ ഓഫ് ഐ പീസ്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മൈക്രോസ്കോപ്പിൻ്റെ മാഗ്നിഫിക്കേഷൻ പവർ എത്രയാണെന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മുടെ ആ മൈക്രോസ്കോപ്പിൽ ഏത് ഒബ്ജക്റ്റീവ് ആണോ ഇരിക്കുന്നത്, നമ്മൾ ബേസിക്കലി യൂസ് ചെയ്യുന്ന മൈക്രോസ്കോപ്പിലുള്ള ഒബ്ജക്റ്റീവ്സ് എല്ലാം 10x 40 or 45x ആൻഡ് 100x ആണ് ഉണ്ടാവാറുള്ളത്. ഇനി ഐ പീസ് ആണെങ്കിൽ കോമൺലി 10x ആണ് എല്ലാത്തിലും കാണുന്നത്, കോമൺലി കാണുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്രോസ്കോപ്പിൻ്റെ മാഗ്നിഫിക്കേഷൻ പവർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് ഒബ്ജക്റ്റീവ് ആണോ യൂസ് ചെയ്തിരിക്കുന്നത് ആ ഒബ്ജക്റ്റീവിൻ്റെ പവർ ഇൻറ്റു പവർ ഓഫ് ഐ പീസ്. ദാറ്റ് ഈസ് നമ്മൾ യൂസ് ചെയ്ത ഒബ്ജക്റ്റീവ് 10x ആണെങ്കിൽ 10 × 10 ദാറ്റ് ഈസ് 100x. എന്ന് വെച്ചാൽ നമുക്ക് 100x പവർ ഉള്ള ഈ മൈക്രോസ്കോപ്പ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സ്പെസിമെൻ്റെ സൈസ് നോർമൽ സൈസിൽ നിന്നും 100 times ബിഗ്ഗർ ആക്കിയാണ് നമുക്ക് അവർ കാണിക്കുന്നതെന്ന് അർത്ഥം. ഓക്കെ, ക്ലിയർ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ് 40x ആണെങ്കിൽ 40 × 10 = 400. 400x മാഗ്നിഫിക്കേഷൻ പവറുള്ള മൈക്രോസ്കോപ്പ് നമ്മുടെ സ്പെസിമെൻ സൈസിൻ്റെ 400 times സൂം ചെയ്ത് നമുക്ക് കാണിച്ചു തരും. അതാണ് അപ്പോൾ മാഗ്നിഫിക്കേഷൻ പവർ. ദ നെക്സ്റ്റ്, റെസൊല്യൂഷൻ. എന്താണ് റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ അടുത്തടുത്തിരിക്കുന്ന രണ്ട് പോയിന്റ്സിനെ സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റുന്ന പവറിനെയാണ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹ്യൂമൻ ഐസിൻ്റെ റെസൊല്യൂഷൻ പവർ ഈസ് 0.25 mm. എന്ന് വെച്ചാൽ നമുക്ക് അടുത്തടുത്ത് ക്ലോസ്ലി ലൊക്കേറ്റഡ് ആയിട്ടിരിക്കുന്ന പോയിന്റ്സിൻ്റെ ഇടയിൽ 0.25 mm ഗ്യാപ്പെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കത് രണ്ടായിട്ട് കാണാൻ പറ്റുള്ളൂ എന്ന്. ഓക്കെ, ദെൻ ലൈറ്റ് മൈക്രോസ്കോപ്പിൻ്റെ റെസൊല്യൂഷൻ ഈസ് 0.25 μm. ആൻഡ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഈസ് ഹാവിങ് 0.5 nm റെസൊല്യൂഷൻ പവർ. ക്ലിയർ. നൗ ലെറ്റ് സീ ടൈപ്സ് ഓഫ് മൈക്രോസ്കോപ്പ്. രണ്ട് ക്രൈറ്റീരിയ യൂസ് ചെയ്തിട്ടാണ് മൈക്രോസ്കോപ്പ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഈസ് ഡിപ്പെൻഡിങ് ഓൺ ലെങ്ത് സിസ്റ്റം, ആൻഡ് സെക്കൻഡ് ഈസ് ഡിപ്പെൻഡിങ് ഓൺ ഒപ്റ്റിക്കൽ ടെക്നിക്. ഡിപ്പെൻഡിങ് ഓൺ ലെങ്ത് സിസ്റ്റം രണ്ട് ക്ലാസിഫിക്കേഷൻ ആണ്, സിമ്പിൾ മൈക്രോസ്കോപ്പ് ആൻഡ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. സിമ്പിൾ മൈക്രോസ്കോപ്പിൽ ഒരു ലെങ്സേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ, ആൻഡ് ദാറ്റ് ഈസ് ബേസിക്കലി ഒബ്ജക്റ്റീവ് ലെങ്സ്. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മാഗ്നിഫിക്കേഷൻ ഗ്ലാസ് സിമ്പിൾ മൈക്രോസ്കോപ്പിന് ഒരു എക്സാമ്പിളാണ്. ദെൻ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ മോർ ദാൻ വൺ ലെങ്സ് ഉണ്ടാവും, ഒബ്ജക്റ്റീവ് ലെങ്സ്, ഓക്കുലർ ലെങ്സ്, അങ്ങനെ മോർ ദാൻ വൺ ടൈപ്പ് ഓഫ് ലെങ്സ് ഉണ്ടാവും. ഡിപ്പെൻഡിങ് ഓൺ ഒപ്റ്റിക്കൽ ടെക്നിക്, മൈക്രോസ്കോപ്പിൻ്റെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, ലൈറ്റ് മൈക്രോസ്കോപ്പ് ആൻഡ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. ലൈറ്റ് മൈക്രോസ്കോപ്പിൽ നമ്മൾ നാച്ചുറൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റ് സോഴ്സാണ് സ്പെസിമെൻ വ്യൂ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ നമുക്ക് അതിന് പകരം ഇലക്ട്രോൺ ബീമാണ് നമ്മൾ യൂസ് ചെയ്യുക. ലൈറ്റ് മൈക്രോസ്കോപ്പിനെ ഫർദർ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പ്, ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പ്, ഫേസ് കോൺട്രാസ്റ്റ് ആൻഡ് ഫ്ലൂറസെന്റ് മൈക്രോസ്കോപ്പ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ ടു ടൈപ്സ് ആണ് മെയിൻലി ഉള്ളത്, സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആൻഡ് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. ഇനി നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ലെറ്റ്സ് സീ ലൈറ്റ് മൈക്രോസ്കോപ്പ്. ലൈറ്റ് മൈക്രോസ്കോപ്പ് ഈസ് ഓൾസോ നോൺ ആസ് ഒപ്റ്റിക്കൽ മൈക്രോസ്കോപ്പ്. 1590 FH ജൻസൺ, അദ്ദേഹത്തിൻ്റെ മകൻ സർ ജൻസൺ, ഇവർ രണ്ടുപേരാണ് ആദ്യത്തെ ഫസ്റ്റ് സിമ്പിൾ കോമ്പൗണ്ട് ലൈറ്റ് മൈക്രോസ്കോപ്പ് ഡെവലപ്പ് ചെയ്തത്. ഇവർ രണ്ടുപേരും സ്പെക്ടിക്കിൾ മേക്കേഴ്സ് ആയിരുന്നു. ലേറർ 1665 റോബർട്ട് ഹുക്കാണ് ആദ്യത്തെ ലബോറട്ടറി കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ഡെവലപ്പ് ചെയ്തത്. ഈ താഴെ കാണുന്നതാണ് ഹുക്ക് മൈക്രോസ്കോപ്പ്. അതിനുശേഷം കെപ്ലർ ആൻഡ് ഗലീലിയോ മോഡേൺ ക്ലാസ് റൂം മൈക്രോസ്കോപ്പ് ഉണ്ടാക്കി. 1672 ലീവൻ ഹോക്ക്,
ആന്റണി വാൻ ലിവൻ ഹോക്കാണ് 200 to 300 x മാഗ്നിഫിക്കേഷൻ പവർ ഉള്ള ആദ്യത്തെ മൈക്രോസ്കോപ്പ് ഡെവലപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫാദർ ഓഫ് മൈക്രോസ്കോപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി പ്രിൻസിപ്പിൾ ഓഫ് ലൈറ്റ് മൈക്രോസ്കോപ്പ്. ഒരു ലൈറ്റ് സോഴ്സിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലൈറ്റ് സ്പെസിമെനിലൂടെ പാസ് ചെയ്യും. ഈ പാസ് ചെയ്യുന്ന ലൈറ്റിനെ സീരീസ് ഓഫ് ലെൻസസ് യൂസ് ചെയ്ത് നമ്മൾ ബെൻഡ് ചെയ്ത് ഹ്യൂമൻ ഐയിലോട്ട് ഫോക്കസ് ചെയ്യും. ഇങ്ങനെ ഫോക്കസ് ചെയ്തെത്തുന്ന റൈസ് നമ്മുടെ കണ്ണിലുണ്ടാക്കുന്നത് ഇൻവേർട്ടഡ് എൻലാർജ്ഡ് ഇമേജ് ആയിരിക്കും. ഇതാണ് ലൈറ്റ് മൈക്രോസ്കോപ്പിയുടെ പ്രിൻസിപ്പിൾ. ഇനി ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് മൈക്രോസ്കോപ്പ്. ഫസ്റ്റ് വൺ ഓക്കുലർ ലെൻസ്. ഈ അറ്റത്ത് കാണുന്ന നമ്മുടെ ഹ്യൂമൻ ഐസിനോട് ചേർന്നിരിക്കുന്ന ലെൻസാണ് ഓക്കുലർ ലെൻസ്, ഓൾസോ കോൾഡ് ഐ പീസ്. ദെൻ ബോഡി ട്യൂബ്. ഈ ഓക്കുലർ ലെൻസിനെ മൈക്രോസ്കോപ്പിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഈ ട്യൂബാണ് ബോഡി ട്യൂബ്. നോസ് പീസ്. ഈ കാണുന്ന സിൽവർ ഡിസ്ക് ആണ് നോസ് പീസ്. നോസ് പീസ് ആണ് ഒബ്ജക്റ്റീവ് ലെൻസിനെ മൈക്രോസ്കോപ്പിനോട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ നോസ് പീസ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ മൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഒബ്ജക്റ്റീവിനെ മാറ്റി മാറ്റിയിരുന്നത്. അടുത്തത് ഒബ്ജക്റ്റീവ് ലെൻസ് ഓൾറെഡി പറഞ്ഞു. നമുക്കിതിൽ ഇപ്പോൾ മൂന്ന് ഒബ്ജക്റ്റീവ് ലെൻസ് കാണാം. ഇതിലൊന്ന് 10x ആയിരിക്കും, ഒന്ന് 40 or 45x ആയിരിക്കും, അടുത്തത് 100x ആയിരിക്കും. ദെൻ സ്റ്റേജ് ക്ലിപ്പ്. സ്റ്റേജ് ക്ലിപ്പ് ഈ കാണുന്ന രണ്ട് സിൽവർ ക്ലിപ്സ് ആണ് സ്റ്റേജ് ക്ലിപ്പ്. നമ്മൾ സ്പെസിമെൻ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് ലൈറിനെ മൈക്രോസ്കോപ്പിൽ അറ്റാച്ച് ചെയ്ത് പിടിക്കുന്നത് ഈ സ്റ്റേജ് ക്ലിപ്സ് ആണ്. ദെൻ ഡയഫ്രം. താഴത്ത് കാണുന്ന ഈ കറുത്ത റിംഗ് ആണ് ഡയഫ്രം. ഡയഫ്രമിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിനെ നമുക്ക് ഡയഫ്രം യൂസ് ചെയ്ത് റെഗുലേറ്റ് ചെയ്യാം. ഡയഫ്രം നമുക്ക് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും പറ്റും. ക്ലോസ് ചെയ്യുമ്പോൾ മിനിമൽ ലൈറ്റാണ് നമ്മൾ സ്പെസിമെനിലെത്തുക. ഡയഫ്രം നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്താൽ ഇവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്രയും ലൈറ്റ് നമുക്ക് സ്പെസിമെനിൽ കിട്ടും. അതാണ് ഡയഫ്രമിൻ്റെ ഫംഗ്ഷൻ. ദെൻ ലൈറ്റ് സോഴ്സ്. ഇതിലിപ്പോൾ ഇലക്ട്രിക്കൽ ലൈറ്റ് സോഴ്സാണ്. പഴയ മൈക്രോസ്കോപ്പിലെല്ലാം മിറർ ആയിരിക്കും ലൈറ്റ് സോഴ്സ്. മിറർ ആണെങ്കിൽ നമ്മൾ നാച്ചുറൽ സൺലൈറ്റിനെയാണ് ഫോക്കസ് ചെയ്യുക മിറർ യൂസ് ചെയ്ത്. ദെൻ ബേസ്. ഈ താഴത്ത് കാണുന്ന ഈ ഏരിയ ആണ് ബേസ്. ബേസിൻ്റെ ഫംഗ്ഷൻ ഈ മുകളിൽ കാണുന്ന ഇത്രയും സാധനങ്ങൾ മൈക്രോസ്കോപ്പിൽ അറ്റാച്ച് ചെയ്ത് വയ്ക്കുന്നത് ബേസാണ്. ഒരു ഫ്ലോറിൽ അറ്റാച്ച് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ബേസാണ്. അത് മാത്രമല്ല, നമ്മൾ മൈക്രോസ്കോപ്പിനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ഒരു കൈ ബേസിലും ഒരു കൈ ആമിലും പിടിച്ചിട്ടാണ് മൂവ് ചെയ്യുക. വേറെ എങ്ങും ഹോൾഡ് ചെയ്തല്ല നമ്മൾ മൈക്രോസ്കോപ്പിനെ മൂവ് ചെയ്യുക. ഒരു കൈ ബേസിലുണ്ടാവണം, മറ്റൊരു കൈ ആമിലും. ദെൻ ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റും. നമ്മൾ സ്പെസിമെനിനെ വ്യൂ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇമേജ് ബ്ലറായിട്ടാണെങ്കിൽ അതിനെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് നോബ് യൂസ് ചെയ്താൽ മതി. അത് നമുക്ക് ക്ലോക്ക് വൈസ് ആൻഡ് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ഐസിനനുസരിച്ച് നമുക്ക് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് മാറും. ഓക്കെ. ദെൻ കോസ് അഡ്ജസ്റ്റ്മെൻറ്റ് നോബ്. ഈ കാണുന്നതാണ് കോസ് അഡ്ജസ്റ്റ്മെൻറ്റ് നോബ്. ഇത് യൂസ് ചെയ്ത് നമുക്ക് ഈ കാണുന്ന സ്റ്റേജിനെ ഇത്രയും പോർഷനെ മുകളിലോട്ടും താഴോട്ടും മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഈ സ്പെസിമെനും ഒബ്ജക്റ്റീവ് ലെൻസും തമ്മിലുള്ള ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കറക്റ്റ് ഡിസ്റ്റൻസ് വന്നാൽ മാത്രമേ ഫോക്കസ്ഡ് ആവുള്ളൂ. അപ്പോൾ കോസ് അഡ്ജസ്റ്റ്മെൻറ്റ് നോബിൻ്റെ ഫംഗ്ഷൻ ഈ സ്റ്റേജിനെ മുകളിലോട്ടും താഴോട്ടും മൂവ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റേജ് ഈ കാണുന്നതാണ് സ്റ്റേജ്. ഈ സ്ക്വയർ ബ്ലാക്ക് പോർഷനാണ് സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് സ്റ്റേജ് ക്ലിപ്പ് ഉള്ളത്. ഇവിടെയാണ് നമ്മൾ സ്പെസിമെൻ ഗ്ലാസ് ലൈഡിലാക്കി കീപ്പ് ചെയ്യുന്നത്. ദെൻ ആം ഓൾറെഡി പറഞ്ഞു, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പാർട്ടാണ് ആം. അപ്പോൾ ദീസ് ആർ ദ പാർട്സ് ഓഫ് മൈക്രോസ്കോപ്പ്. നൗ ലെറ്റ്സ് സീ ടൈപ്സ് ഓഫ് ലൈറ്റ് മൈക്രോസ്കോപ്പ്. ഫസ്റ്റ് വൺ ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പ്. ഓർഡിനറി മൈക്രോസ്കോപ്പ്സ് എല്ലാം തന്നെ ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പാണ്. ഈ ബ്രൈറ്റ് ഫീൽഡ് എന്ന് പറയുന്നത് നമുക്കിവർ കാണിച്ചു തരുന്ന ഇമേജിൽ ഒബ്ജക്ട്സ് ഡാർക്ക് കളറായിട്ടും ബാക്ക്ഗ്രൗണ്ട് ബ്രൈറ്റ് കളറായിട്ടുമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതും ബേസിക് നമ്മൾ ആദ്യം പറഞ്ഞ ലൈറ്റ് മൈക്രോസ്കോപ്പിൻ്റെ പ്രിൻസിപ്പിൾ തന്നെയാണ്. ഈ കാണുന്നതാണ് അവരുടെ പാത്ത് ഓഫ് ലൈറ്റ്. പ്രിൻസിപ്പിൾ ഈസ് സെയിം. ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള മൈക്രോസ്കോപ്പ് യൂസസൊക്കെ തന്നെയാണ്. ബാക്ടീരിയ, സെൽസ്, ടിഷ്യൂസ് ഇതിനെയെല്ലാം വ്യൂ ചെയ്യാനാണ് നമ്മൾ ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യുന്നത്. ബേസിക് യൂസസാണ്. അടുത്തത് ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ബ്രൈറ്റ് ഫീൽഡ് മൈക്രോസ്കോപ്പിലേക്ക് ഒരു എക്സ്ട്രാ കമ്പോണൻ്റ് കൂടി ആഡ് ചെയ്താൽ ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പ് ആക്കാം. ആ കമ്പോണൻ്റാണ് ഒപ്പേക് ഡിസ്ക് അല്ലെങ്കിൽ സ്റ്റോപ്പർ ഡിസ്ക്. ഈ ഡിസ്കിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിനെ ഡയറക്റ്റ്ലി പാസ് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. അതിന് പകരം റിഫ്ലക്റ്റഡ് ഓർ റിഫ്രാക്റ്റഡ് റൈസ് മാത്രമാണ് ഇതിൽ ഇമേജ് ഫോർമേഷന് ഹെൽപ്പ് ചെയ്യുന്നത്. ഡയറക്റ്റ് ലൈറ്റ് ലെൻസിലൂടെ പാസ് ചെയ്യില്ല, ബിക്കോസ് അവിടെ ഒപ്പേക് ഡിസ്ക് ഇരിപ്പുണ്ട്.
ഇനി നമുക്ക് ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പിൽ കിട്ടുന്ന ഇമേജ് നമുക്ക് കാണാൻ പറ്റുന്നത് ബ്രൈറ്റ് ഒബ്ജക്റ്റും ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടും ആയിട്ടാണ് ഓക്കേ നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ താഴത്തെ കാണുന്നതാണ് അതിന്റെ വർക്കിംഗ് ദെൻ യൂസേഴ്സ് എന്ന് പറയുന്നത് ലൈവ് ബ്ലഡ് സാമ്പിൾ വ്യൂ ചെയ്യാനാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നത് ലൈവ് ബ്ലഡ് സാമ്പിളിന്റെ എക്സാമിനേഷനും ദെൻ സ്റ്റഡി സ്പൈറോകേറ്റ്സ് സ്പൈറോകേറ്റ്സ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ബാക്ടീരിയ ആണ് അവർക്ക് ഒരു സ്പെഷ്യൽ ഷേപ്പാണ് കോയിൽഡ് ഷേപ്പാണ് ഇവരെ എക്സാമിൻ ചെയ്യാനുമാണ് നമ്മൾ ബേസിക് ആയിട്ട് ഈ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യുന്നത് അടുത്തത് ഫേസ് കോൺട്രാസ്റ്റ് മൈക്രോസ്കോപ്പ് 1935 എഫ് സെർണിക്കെ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ഇത് ഡെവലപ്പ് ചെയ്തത് അതുകൊണ്ട് തന്നെ ഈ മൈക്രോസ്കോപ്പിനെ സെർണിക്കെ മൈക്രോസ്കോപ്പ് എന്നും അറിയപ്പെടും ഇനി ഇവരിലുള്ളൊരു പ്രത്യേകതയാണ് ഇവർക്ക് ഒരു സ്പെഷ്യൽ കണ്ടൻസറാണ് ഉള്ളത് ഈ കണ്ടൻസർ ലൈറ്റ് സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും ഒന്ന് ഡയറക്റ്റ് റേയും ഒന്ന് റിഫ്ലക്റ്റഡ് റേസും ഡയറക്റ്റ് റേസിനെ ഇൻ ഫേസ് റേസെന്നും റിഫ്ലക്റ്റഡ് റേസിനെ ഔട്ട് ഫേസ് റേസെന്നും പറയും ഓക്കെ ഈ ഒരു ഡിഫറൻസ് ഇൻ ഫേസസ് വരുന്നതുകൊണ്ടാണ് ഫേസ് കോൺട്രാസ്റ്റ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത് ഇനി ഈ സ്പെഷ്യൽ കണ്ടൻസർ അല്ലാതെ ഇവർക്ക് വേറെ എക്സ്ട്രാ രണ്ട് സ്പെഷ്യൽ ഡിവൈസസ് ഉണ്ട് ആനുലാർ ഡയഫ്രോം ഫേസ് പ്ലേറ്റും ഇവരുടെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ സാധാരണ ലൈറ്റ് പോലെയല്ല രണ്ട് ഫേസ് ഡിഫറൻസ് ഉള്ള ലൈറ്റാണ് വരുന്നത് അപ്പോൾ ഈ ഫേസ് ഡിഫറൻസ് ഉള്ള ലൈറ്റ് ഇവരുടെ ഫേസിൻ്റെ ഡിഫറൻസ് അനുസരിച്ച് നമുക്ക് പല ഷെയ്ഡിൽ കാണിച്ചു തരിക എന്നുള്ള ഫംഗ്ഷനാണ് ആനുലാർ ഡയഫ്രോം ആൻഡ് ഫേസ് പ്ലേറ്റ് ചെയ്യുന്നത് ഇവർ നമുക്ക് ബേസിക്കലി കാണിച്ചു തരുന്നത് മൂന്ന് ഷെയ്ഡായിട്ടാണ് ഒന്ന് ലൈറ്റ് ഷെയ്ഡ് ദെൻ ഗ്രേ ആൻഡ് ബ്ലാക്ക് ഓക്കെ മൂന്ന് ഷെയ്ഡാണ് ലൈറ്റ് ഗ്രേ ആൻഡ് ബ്ലാക്ക് അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് ആയിരിക്കും ഓക്കെ ക്ലിയർ ഇനി ഇവരുടെ യൂസസ് എന്ന് പറയുന്നത് യൂസ് ടു സ്റ്റഡി അൺസ്റ്റെയിൻഡ് ലിവിങ് സെൽസ് സ്റ്റെയിൻ ചെയ്യാത്ത ലിവിങ് സെൽസിനെ വ്യൂ ചെയ്യാൻ പിന്നെ ലിവിങ് മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചറിനെ കാണാനായിട്ട് ടു സ്റ്റഡി ഫ്ലജെല്ലർ മൂവ്മെൻറ്റ് ഫ്ലജെല്ല എന്ന് വെച്ചാൽ ബാക്ടീരിയക്കുള്ള ടെയിൽ ലൈക്ക് സ്ട്രക്ചറാണ് ഈ ടെയിൽ ലൈക്ക് സ്ട്രക്ചറായ ഫ്ലജെല്ലയുടെ മൂവ്മെൻറ്റിനെ കാണാനായിട്ട് ദെൻ മോട്ടിലിറ്റി ഓഫ് ബാക്ടീരിയ ആൻഡ് പ്രോട്ടോസോവ ചില ബാക്ടീരിയ ആൻഡ് പ്രോട്ടോസോവയ്ക്ക് മോട്ടിലിറ്റി ഉണ്ട് എന്ന് വെച്ചാൽ മൂവ്മെൻ്റ് ഉണ്ട് ഈ മൂവ്മെൻറ്റിനെ കാണാനും പിന്നെ എൻഡോസ്പോർ ആൻഡ് ഇൻക്ലൂഷൻ ബോഡീസ് പോലുള്ള ബാക്ടീരിയൽ കമ്പോണൻസിനെ ഡിറ്റക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്ലിയർ ഇതാണ് അതിൻ്റെ വർക്കിംഗ് ഇതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു രണ്ട് സ്പെഷ്യൽ സ്ട്രക്ചറുണ്ട് ആനുലാർ ഡയഫ്രം ആനുലാർ ഫേസ് പ്ലേറ്റ് അതല്ലാതെ ഇതിൻ്റെ വർക്കിങ്ങിൽ വേറെ ഒരു വ്യത്യാസമില്ല ഓക്കെ അടുത്തത് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് ഹെറിംഗർ ആൻഡ് കൂൺസ് എന്ന് പറയുന്ന രണ്ട് സയൻറ്റിസ്റ്റാണ് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് ഡെവലപ്പ് ചെയ്തത് ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലൈറ്റ് സോഴ്സ് എന്ന് പറയുന്നത് മെർക്കുറി അല്ലെങ്കിൽ സിനോൺ വേപ്പർ ലാമ്പാണ് നോർമൽ ലൈറ്റ് അല്ല മെർക്കുറി ഓർ സിനോൺ വേപ്പർ ലാമ്പാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ഇനി ഇതല്ലാതെ മറ്റ് മൈക്രോസ്കോപ്പിൽ ഇല്ലാത്ത മൂന്ന് സ്പെഷ്യൽ കമ്പോണൻസ് ഇവർക്കുണ്ട് എക്സൈറ്റേഷൻ ഫിൽറ്റർ ഡൈക്രോയിക് മിറർ ആൻഡ് എമിഷൻ ഫിൽറ്റർ ഇവരുടെ മൂന്ന് പേരുടെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് സ്പെസിമൻ ആണ് യൂസ് ചെയ്യുന്നത് ആ സ്പെസിമെനുസരിച്ചിട്ടുള്ള വേവ് ലെങ്ത് മാത്രമേ നമ്മുടെ കണ്ണിലേക്ക് ഇവരെത്തിക്കുള്ളൂ ഫിൽട്രേഷനാണ് ഇവരുടെ ജോലി സ്പെഷ്യൽ വേവ് ലെങ്ത് ഉള്ള ലൈറ്റ് മാത്രം പാസ് ചെയ്യിക്കുന്ന ഫംഗ്ഷനാണ് ഇവർക്കുള്ളത് ഇനി ഫ്ലൂറസൻ മൈക്രോസ്കോപ്പിൽ നമ്മൾ വ്യൂ ചെയ്യാനെടുക്കുന്ന സ്പെസിമെനെ കളർ പ്രൊഡ്യൂസിങ് കോമ്പൗണ്ട് കൊണ്ട് നമുക്ക് കോട്ട് ചെയ്യണം ഈ കോമ്പൗണ്ട്സിനെ ഈ കളർ പ്രൊഡ്യൂസിങ് കോമ്പൗണ്ട്സിനെ ഫ്ലൂറോക്രോംസ് എന്ന് പറയും ബേസിക്കലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്ലൂറോക്രോംസ് ആണ് ഓറമൈൻ ഓ അക്രിനിൻ ഓറഞ്ച് ആൻഡ് ഫ്ലൂറസിൻ ഇനി ഫ്ലൂറസൻ മൈക്രോസ്കോപ്പിൻ്റെ ബേസിക് യൂസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചില സബ്സ്റ്റൻസിനെ വ്യൂ ചെയ്യാനായിട്ടാണ് ലൈക്ക് ക്ലോറോഫിൽ റൈബോഫ്ലേവിൻ വൈറ്റമിൻ എ കൊളാജിൻ സെല്ലുലോസ് സ്റ്റാർച്ച് ഗ്ലൈക്കോജൻ പ്രോട്ടീൻ ഇവരെല്ലാം വ്യൂ ചെയ്യാനായിട്ട് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് യൂസ്ഫുൾ ആണ് അതിലും കൂടുതൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് യൂസ് ആണ് വൈ ക്രോംസോമിൻ്റെ ഡിറ്റക്ഷൻ വൈ ക്രോംസോം ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യാം അതുകൊണ്ട് തന്നെ സെക്സ് ഡിറ്റർമിനേഷന് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് ഇമ്പോർട്ടൻ്റ് ആണ് ദെൻ അടുത്തത് നമുക്കൊരു ഡിസീസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ടിഷ്യു സാമ്പിൾ ഉണ്ടെങ്കിൽ ആ ടിഷ്യു സാമ്പിളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മൈക്രോബ്സ് ഉണ്ടോ എന്നറിയാനായിട്ട് ഈ ഡിറ്റർമിനേഷൻ ഓഫ് സ്പെഷ്യൽ മൈക്രോബ്സിന് നമ്മൾ ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യും ദെൻ ലാസ്റ്റ് യൂസ് ആണ് സ്ട്രക്ചർ ഓഫ് പ്രോട്ടീൻ പ്രോട്ടീൻ്റെ സ്ട്രക്ചർ വ്യൂ ചെയ്യാനായിട്ട് നമ്മൾ ഫ്ലൂറസൻ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യും ഇതാണ് ഫ്ലൂറസൻ മൈക്രോസ്കോപ്പിൻ്റെ വർക്കിംഗ് ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവർക്കുള്ള മൂന്ന് സ്പെഷ്യൽ കമ്പോണൻസ് എമിഷൻ ഫിൽറ്റർ ഡൈക്രോയിക് മിറർ എക്സൈറ്റേഷൻ ഫിൽറ്റർ നമുക്ക് ഇതിൽ നിന്ന് കാണാം
അവർ പർട്ടിക്കുലർ വേവ് ലെങ്തിലുള്ള ലൈറ്റ് മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കുന്നതാണ് അവരുടെ വർക്ക്. ഓക്കെ, അപ്പോൾ ലൈറ്റ് മൈക്രോസ്കോപ്പി അത്രേ ഉള്ളൂ. ദെൻ അടുത്തത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് 1932 നോൾ ആൻഡ് റസ്ക എന്ന് പറയുന്ന രണ്ട് സയൻറ്റിസ്റ്റ് ആണ് ഇൻവെൻറ്റ് ചെയ്തത്. ഓക്കെ, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ വിസിബിൾ ലൈറ്റിന് പകരം ഇലക്ട്രോൺ ബീമാണ് വിഷ്വലൈസേഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ സാധാരണ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതല്ലാതെ നമുക്കൊരു ഫ്ലൂറസെൻറ്റ് സ്ക്രീനിലോ ഇല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിക് ഫിലിമിലോ നമുക്ക് ഇമേജിനെ പതിപ്പിക്കാൻ പറ്റും, ഇംപ്രിൻ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ നമുക്ക് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ ബേസിക്കലി ഉള്ള രണ്ട് ഡ്രോബാക്ക് ആണ്. ആദ്യത്തെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പെസിമൻ കിൽഡ് സ്പെസിമൻ ആയിരിക്കും. നമുക്ക് ഒരിക്കലും ലൈവ് സ്പെസിമൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ വ്യൂ ചെയ്യാൻ പറ്റില്ല. ദെൻ അടുത്ത ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയിൽ നമുക്ക് കിട്ടുന്ന ഇമേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് ആയിരിക്കും. ഇതിലാകെ മൂന്ന് ഷെയ്ഡ്സേ ഉണ്ടാവുള്ളൂ, ബ്ലാക്ക്, ഗ്രേ ആൻഡ് വൈറ്റ്. അതുകൊണ്ട് കളർഫുൾ ഇമേജസ് നമുക്ക് കിട്ടില്ല. അതാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയുടെ രണ്ട് ഡ്രോബാക്സ്. അപ്പോൾ ഓൾറെഡി പറഞ്ഞു രണ്ട് ടൈപ്പ് ഓഫ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പാണുള്ളത്, സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി അല്ലെങ്കിൽ സെം, ദെൻ ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഇല്ലെങ്കിൽ ടെം. ഓക്കെ, അടുത്ത ആദ്യത്തെ നമ്മൾ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് നോക്കാം. സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ടു ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് ഇലക്ട്രോൺ ബീംസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ ഇലക്ട്രോൺ ബീം നമ്മുടെ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ബീം, നമ്മുടെ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്നും പോകുന്ന ബീമിനെ പ്രൈമറി ഇലക്ട്രോൺ ബീം എന്ന് പറയും. ഈ ഇലക്ട്രോൺ ബീം, പ്രൈമറി ഇലക്ട്രോൺ ബീം പോയി സ്പെസിമെനിൽ ടച്ച് ചെയ്യും. സ്പെസിമെനിൽ ടച്ച് ചെയ്യുമ്പോൾ ഈ സ്പെസിമെൻ ഓൾറെഡി ഒരു മെറ്റൽ കൊണ്ട് കോട്ട് ചെയ്തിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഈ മെറ്റൽസ് ഈ മെറ്റലിലുള്ള ഇലക്ട്രോണിനെ എമിറ്റ് ചെയ്യും. ഈ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോണിനെ സെക്കൻഡറി ഇലക്ട്രോൺ ബീം എന്ന് പറയും. ഓക്കെ, അങ്ങനെയാണ് ടു ടൈപ്സ് ഓഫ് ഇലക്ട്രോൺ ബീം ഇതിലുള്ളത്, പ്രൈമറി സെക്കൻഡറി. പ്രൈമറി ഇലക്ട്രോൺ ബീം നമ്മുടെ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് പോകുന്നത്, സെക്കൻഡറി ഇലക്ട്രോൺ ബീം നമ്മുടെ സ്പെസിമെനിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മെറ്റൽസിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രോൺ ബീം. ഈ സെക്കൻഡറി ഇലക്ട്രോൺ ബീമിനെ കളക്ട് ചെയ്യാനായിട്ട് ഒരു കളക്ടർ ഇരിപ്പുണ്ടാവും. ഈ കളക്ടർ ഈ സെക്കൻഡറി ഇലക്ട്രോൺ ബീമിനെ കളക്ട് ചെയ്തിട്ട് ആംപ്ലിഫയറിന് കൊടുക്കും. ഈ ആംപ്ലിഫയർ ഇതിനെ ആംപ്ലിഫൈ ചെയ്ത് നമുക്ക് വ്യൂ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ. സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ വർക്കിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. ഓൾറെഡി പറഞ്ഞത് തന്നെ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൈമറി ഇലക്ട്രോൺ ബീം സ്പെസിമെനിൽ ടച്ച് ചെയ്യും, ദെൻ സ്പെസിമെനിൽ ഓൾറെഡി കോട്ട് ചെയ്തിട്ടുള്ള മെറ്റൽസ് സെക്കൻഡറി ഇലക്ട്രോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ സെക്കൻഡറി ഇലക്ട്രോൺസ് കളക്ടർ കളക്ട് ചെയ്യും, ദെൻ ആംപ്ലിഫയറിൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ഇമേജിനെ വ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ യൂസസ് ആണ് ടു ഇൻവെസ്റ്റിഗേറ്റ് വൈറൽ സ്ട്രക്ചർ, വൈറസിൻ്റെ സ്ട്രക്ചർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ ഫ്രീസ്ഡ് ആയിട്ടുള്ള സാമ്പിൾ നമുക്ക് സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്ത് വ്യൂ ചെയ്യാൻ പറ്റും. 3D ടിഷ്യു ഇമേജിങ് ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂസ് ആണ് ഫോറൻസിക്കിലുള്ള യൂസ്. നമുക്കൊരു ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന ഒരു എന്തെങ്കിലും എവിഡൻസിൽ പർട്ടിക്കുലർ മെറ്റീരിയലിൻ്റെ പ്രസൻസ് ഉണ്ടോയെന്ന് അറിയാൻ നമുക്ക് സെം യൂസ് ചെയ്യാം. ലൈക്ക് അലുമിനിയം, സിമെൻറ്റ്, അയൺ, ഇതുപോലെ എന്തെങ്കിലും ഒരു മെറ്റീരിയലിൻ്റെ പ്രസൻസ് ഉണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റും. അടുത്തത് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് അല്ലെങ്കിൽ ഇൻ ഷോർട്ട് ടെം. ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രോൺ ബീം സ്പെസിമെനിലൂടെ പാസ് ചെയ്ത് സ്കാറ്റേർഡ് ആയി പോകും. ഈ സ്കാറ്റേർഡ് ആയി പോകുന്ന ഇലക്ട്രോൺസിനെ മാഗ്നറ്റിക് ലെൻസസ് ഒരു ഫ്ലൂറസെൻ്റ് സ്ക്രീനിലോ ഫോട്ടോഗ്രാഫിക് പ്ലേറ്റിലോ ഫോക്കസ് ചെയ്യും. അങ്ങനെ നമുക്ക് ഈ സ്ക്രീനിൽ നമുക്ക് ഇമേജ് കിട്ടും. സിമ്പിൾ പ്രിൻസിപ്പിളാണ്, ജസ്റ്റ് ഇലക്ട്രോൺസ് സ്പെസിമെനിലൂടെ പാസ് ചെയ്ത് സ്കാറ്റേർഡ് ആവുന്നു, മാഗ്നറ്റിക് ലെൻസസ് ഇതിനെ ഒരു സ്ക്രീനിലോട്ട് ഫോക്കസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇതിൻ്റെ യൂസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ യൂസ് ക്രിസ്റ്റലൈൻ സാമ്പിളിനെ വ്യൂ ചെയ്യാം എന്നുള്ളതാണ്. ക്രിസ്റ്റൽ ഫോമിലിരിക്കുന്ന സാമ്പിളിനെ നമുക്ക് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ വ്യൂ ചെയ്യാൻ പറ്റും. അതുപോലെ ഇൻറ്റേണൽ സ്ട്രക്ചർ, നമുക്ക് ബാക്ടീരിയയുടെയോ എന്തെങ്കിലും മൈക്രോബ്സിൻ്റെ ഇൻറ്റേണൽ സ്ട്രക്ചർ വ്യൂ ചെയ്യാനും നമുക്ക് ടെം കൊണ്ട് പറ്റും. ഇതാണ് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ വർക്കിംഗ്. നേരത്തെ പറഞ്ഞത് തന്നെ ഇലക്ട്രോൺ ഗണ്ണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രോൺസ് സ്പെസിമെനിലൂടെ പാസ് ചെയ്ത് സ്കാറ്റേർഡ് ആവും. ഈ സ്കാറ്റേർഡ് ആയി പോകുന്ന ഈ ഇലക്ട്രോൺ ബീമിനെ മാഗ്നറ്റിക് ലെൻസിൻ്റെ സഹായത്തോടുകൂടി നമുക്കൊരു സ്ക്രീനിലേക്ക് ഇമേജിങ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ മൈക്രോസ്കോപ്പി. താങ്ക് യു.